ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യങ്ങൾ പ്രചരിപ്പിക്കാൻ സർക്കാർ ഏജൻസികൾ ചെലവഴിച്ചത് കോടിക്കണക്കിന് രൂപ. മോദിയുടെ ഗ്യാരണ്ടി എന്ന പ്രയോഗത്തിന് വോട്ടർമാർക്കിടയിൽ വലിയ ജനപ്രീതി ഉണ്ടാക്കി പ്രധാനമന്ത്രിയുടെ വ്യക്തിപരമായ വാഗ്ദാനമായി സ്ഥാപിച്ചെടുക്കാനായിരുന്നു സർക്കാർ ചെലവിലുള്ള ഈ ധൂർത്ത്. സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷൻ സർക്കാർ പദ്ധതികൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. എന്നാൽ ഗൂഗിൾ പരസ്യങ്ങളുടെ അവലോകന ചാറ്റിൽ കണ്ടെത്തിയത് ഞെട്ടിപ്പിക്കുന്ന കണക്കുകളും. തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്ന ഏജൻസിയായി മാറിയ പരസ്യങ്ങളിൽ മോദിയുടെ ടാഗ് ലൈനുകൾ ഉണ്ടായിരുന്നു. മോദിയുടെ ഗ്യാരണ്ടി എന്ന പ്രയോഗത്തിന് വോട്ടർമാർക്കിടയിൽ വലിയ ജനപ്രീതി ഉണ്ടാക്കി പ്രധാനമന്ത്രിയുടെ വ്യക്തിപരമായ വാഗ്ദാനമായി സ്ഥാപിച്ചെടുക്കാനായിരുന്നു സർക്കാർ ചെലവിലുള്ള ഈ ധൂർത്ത്. നവംബർ 3 ബി ജെ പി ഗൂഗിളിൽ ആ ടാഗ് ലൈനിൽ പരസ്യം നൽകാൻ തുടങ്ങിയതും ഗൂഗിൾ സെർച്ച് എഞ്ചിൻ ചാർട്ടിൽ പ്രഥമ സ്ഥാനത്തെത്തി ക്യാച്ച് ഫ്രൈസ് നേടി തുടങ്ങിയതും. ഇതേ സമയത്തേന് സമാനമായ മറ്റൊരു ക്യാമ്പയിനിലേക്ക് പണം പമ്പ് ചെയ്യാൻ തുടങ്ങി. മോദി സർക്കാരിന്റെ ഗ്യാരണ്ടി എന്ന മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന പരസ്യങ്ങളിലെ വീഡിയോകൾ മോദിയുടെ ഉറപ്പെന്ന ടാഗ് ലൈനിൽ തന്നെയാണ് പ്രചരിപ്പിച്ചതെന്നാണ് അൽ ജസീറ കണ്ടെത്തിയിരിക്കുന്നത്. നവംബറിൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ തുടങ്ങിയ ഗൂഗിൾ പരസ്യങ്ങൾക്കായി സർക്കാർ കമ്മ്യൂണിക്കേഷൻ ഏജൻസി ചെലവഴിച്ചത് ഏകദേശം 40 കോടിയോളം രൂപയാണ്. പല സർക്കാർ പരസ്യങ്ങളും മോദിയുടെ ടാഗ് ലൈനോട് ചേർത്ത് വെച്ചാണ് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ജനങ്ങളുടെ നികുതി പണം ദുരുപയോഗം ചെയ്തതെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഈ 4 കാലയളവിൽ ഗൂഗിളിലെ രാഷ്ട്രീയ പരസ്യങ്ങൾക്കായി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പണം ചെലവഴിച്ചത് സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷൻ ആയിരുന്നു. മോദിയുടെ കീഴിൽ നിഷ്പക്ഷ സർക്കാർ ഏജൻസികളെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി ദുരുപയോഗം ചെയ്യുന്നുവെന്ന പരാതികൾക്കിടയിലാണ് ഈ പരസ്യ ധൂർത്തും ഇടർന്നിടുന്നത്. പ്രേംലാൽ, കൈലി ന്യൂസ്, മുംബൈ.